ഞാൻ മുമ്പ് താമസിച്ചിരുന്ന ഒരു വീട്ടില് ഞങ്ങളുടെ വീടിന് മുന്നിൽ ഒരു പക്ഷിയുടെ ഒരു കൂടുണ്ടായിരുന്നു. ഞാൻ എന്നും ആ കൂട്ടിലോട്ട് ഇങ്ങനെ നോക്കും. അപ്പൊ ആദ്യം ആ കൂട്ടിൽ ഒരു പക്ഷിയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എന്ത് കൊടുത്താലും അത് സ്വന്തമായിട്ട് കഴിക്കും. പിന്നെ ബാക്കിയുള്ളത് അതിന് മറ്റുള്ള പക്ഷികൾക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ അതിന് മക്കളുണ്ടായി. കൂട്ടിന് വേറൊരു കിളി വന്നു. അപ്പോൾ എന്ത് കൊടുത്താലും അത് കൂടെയുള്ളവർക്ക് കൊടുത്തിട്ട് സ്വന്തമായിട്ട് കഴിക്കുന്നത് ഞാൻ കാണാറുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു, മനുഷ്യരാണെങ്കിലും ആണെങ്കിൽ തന്നെ സ്വന്തം കാര്യം കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുടെ കാര്യം നോക്കുകയുള്ളൂ. അപ്പോൾ ഒരു പക്ഷിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഓരോരോ പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. അപ്പോൾ ഈ ആശയം വെച്ചുകൊണ്ട് ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ പാടാൻ പോകുന്നത്. ഞാൻ കുറച്ച് എഴുതിയുള്ളൂ, അപ്പോൾ എഴുതിയത് വരെ ഞാനിപ്പോൾ പാടാം. നിശയുടെ നിരാലംബഗാനത്തിൽ മുങ്ങി ഞാൻ മയങ്ങി, തുറന്നിട്ട ജനലഴിയിലൂടെ ചന്ദ്രബിംബം കൂട്ടിനെത്തി. അങ്ങേ മരത്തിന്റെ താഴെ ചില്ലയിൽ അക്കൂടുമിരുട്ടിൽ മയങ്ങി, അമ്മയില്ല കൂട്ടിൽ ഇന്നലെ മുതലാരുമില്ല, വെൺപ്രഭ തൂകും നിലാക്കുളിർ മാത്രമുണ്ട്, പതിയെ പടരുന്ന നിശാഗന്ധി ഗന്ധമുണ്ട്. ഇപ്പോഴില്ലെങ്കിലും അക്കൂട്ടിലെ അമ്മ കിളിയിൻ ജീവനിൽ പാഠമായി മാതൃത്വമെന്തെന്നു കണ്ടു ഞാനാ അമ്മ തൻ മുന്നിൽ കൈകൂപ്പി നിന്നു. കോരിച്ചൊരിയുന്ന മാരിയിലും തൻ മക്കൾക്കിടയിലായി ചിറകു നീട്ടി, സ്വയമേ നനയുന്നുണ്ടാകിലും സ്നേഹം പകർന്ന ചൂടാൽ അവളെന്നും മയങ്ങി. എങ്ങു നിന്നൊക്കെയോ വർണ്ണാഭമാം പൊൻ നാണയം തോൽക്കും പഴങ്ങളുമായി നീ വന്ന നേരം അറിയാതറിഞ്ഞു ഞാൻ ഈ ഭൂമി എത്രയോ നന്മയെന്ന്, അതിശയിക്കാനേറെയുള്ളതെന്ന്.